1, 2, 3, 4, 5. Hey guys, welcome back to our new video. Guys, അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ റൈഡ് പോവാണ് ഗൈസ്. കുട്ടി റൈഡ്, ഓഫ് കോഴ്സ് കുട്ടി റൈഡ് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാണ്. അതാണോ റൈഡ് എന്ന് നിങ്ങൾ വിചാരിക്കും ഗൈസ്. അതൊക്കെ ഒരു റൈഡാണ് ഗൈസ്. അതൊക്കെ ഒരു ചെറിയ റൈഡ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ റൈഡിന് പോകുമ്പോൾ മെയിനായിട്ട് ചായ കുടിക്കാം ഗൈസ്, ഓഫ് കോഴ്സ് ഗൈസ്. അപ്പോൾ റൈഡ് പോകുമ്പോൾ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയുമോ, അതൊരു വേറെ ലെവലാണ് ഗൈസ്. വണ്ടി എടുത്ത് പോകുമ്പോൾ തന്നെ പിന്നെ എൻ്റെ കയ്യിലുള്ളതൊരു സ്കൂട്ടറാണ് ഗൈസ്. നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ഐ തിങ്ക് സോ ഗൈസ്. അപ്പോൾ ബൈക്ക് എന്ന് വെച്ചാൽ എനിക്ക് വളരെ എൻ്റെ ചെയ്യാനാണ് ഗൈസ്. ബിക്കോസ് ബൈക്ക്, ഐ ലവ് ബൈക്സ്. ബൈക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. വല്ലാത്ത ഇഷ്ടമുള്ള സാധനമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ബൈക്കില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യാനാ. പിന്നെ എൻ്റെ കൂട്ടുകാരൻ മാക്രിയോട് ഞാൻ ചോദിച്ചു, പിന്നെ അവൻ്റെ കയ്യിലും ഇല്ല. അവൻ്റെ കയ്യിൽ ഉണ്ട് ഗൈസ്, പക്ഷേ ഇൻഷുറൻസൊക്കെ തെറ്റിക്കിടക്കുക. ഇനി പോലീസ് പിടിച്ചാൽ എന്നെ പിടിച്ച് ജയിലിലിട്ടു. ഇതിപ്പോൾ ജയിലിടുന്നതല്ല, ഫൈൻ അടയ്ക്കും ഗൈസ്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് ഫൈൻ അടിക്കേണ്ടി വരും. അതൊരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. ഇൻഷുറൻസ് തെറ്റിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, 1 വീക്ക് സംതിങ്. പക്ഷെ അവൻ ഇതുവരെ അടച്ചിട്ടില്ല, മാക്രി ഗൈസ്. അപ്പോൾ അവൻ അടച്ചാൽ അവൻ്റെ വണ്ടി എടുത്ത് പോകാമെന്ന് വെച്ചിരിക്കുമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ സമയം ഏകദേശം 7:30, സോറി 7:41 ഗൈസ്. നമ്മൾ കറക്റ്റ് 8 മണിയാകുമ്പോൾ തന്നെ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. നമുക്ക് എന്തായാലും പോകുന്ന വഴിക്ക് കാണാം ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്. ഇപ്പോൾ നമ്മൾ നിരവൽപ്പുഴയാണുള്ള ഗൈസ്. അപ്പോൾ നിരവൽപ്പുഴേൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ് ഗൈസ്. അപ്പോൾ വണ്ടി ആ ഭാഗത്ത് നമ്മളെ വണ്ടിയുണ്ട്, എന്താ പറയുക. ഓക്കെ, ഇനി ഇവിടെ നേരെ കുറ്റ്യാടി ആ ചുരത്തിലോട്ട് പോകണം. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറ്റ്യാടി ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു സംഭവം നടന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ട് മുൻപിലുള്ള വളവെന്നൊരു വണ്ടി ഹോൺ അടിക്കാണ്ട് കയറി വന്ന് ഗൈസ്. നിങ്ങൾ എന്നെ ഒന്ന് കണ്ടു നോക്ക്. നമ്മൾ ആ വളവ് എത്തുന്നേ ഉള്ളൂ, അപ്പുറത്തേക്കും എത്തി ഗൈസ്. എൻ്റെ മോനെ ജസ്റ്റ് മിസ് ഗൈസ്. അപ്പോൾ KSRTC ഒക്കെ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. അതുപോലെ തന്നെ എല്ലാ വളവിലും ഹോൺ അടിച്ച് തന്നെ പോവുക ഗൈസ്. അപ്പോൾ ആ KSRTC ഹോൺ അടിക്കാണ്ട് തന്നെ നേരെ കയറി വന്നു ഗൈസ്. ഇപ്പോൾ രണ്ടുപേരും കൂടി ചേർന്ന് കിസ് ചെയ്ത് അവിടെ കിടന്നേനെ ഗൈസ്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. ഓക്കെ. ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ കുറ്റ്യാടി ചുരം ഇറങ്ങിയിട്ട് കുറച്ച് താഴെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെ എന്ന് വെച്ചാൽ കുറച്ച് പാറകളൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും അത്യാവശ്യം നല്ലൊരു സ്ഥലം തന്നെയാണ് ഗൈസ്. കാണിച്ചു തരാറ്. അവിടെയാണ് നമ്മൾ വന്ന ആ റോഡുള്ളത്. പിന്നെ താഴെ പാറ, അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ആയി സെറ്റാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും താഴെ പോയിട്ട് ആ ഒരു ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാതെ. നമ്മളെ വണ്ടി ഇതവിടെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല വിശപ്പാണ് ഗൈസ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും താഴെ പോയിട്ട് ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഇതിലൊരു വഴിയുണ്ട്, കാണുന്നുണ്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു വഴി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ താഴെ എത്തും. കാരണം ഷൂ ഇട്ട് പോയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇനി ഇവിടെ നിന്ന് താഴെ എത്തുമെന്നൊരു പിടുത്തമില്ല. കാരണം നല്ല തെന്നലുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും അതിലിങ്ങനെ വളഞ്ഞു പോവാം. കുറച്ച് മുന്നോട്ട് പോയിട്ട് വളഞ്ഞു പോകണം ഗൈസ്. ഓക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് അറിയാത്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ഫുൾ വ്യൂ കാണിച്ചു തരാം. ഓക്കെ. ഗൈസ്, അപ്പോൾ നമ്മൾ കോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടാണ് ഗൈസ്. വെയിൽ കാണിച്ചു തരാം. നല്ല ചൂടാണ്. പാറയൊക്കെ നല്ല എന്താ പറയുക, ചൂടായി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ, അതായത് ഈ ഒരു ഭാഗം കാണിച്ചു തരാം. ഈ ഒരു അത്യാവശ്യം നല്ല ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അതുപോലെ തന്നെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും കാണിച്ചു തരാം കേട്ടോ ആ ഒരു കാഴ്ച. ഇതിപ്പോൾ സൗണ്ട് എത്രത്തോളം വരുന്നു അറിയത്തില്ല. എന്താ വെച്ചാൽ ക്യാമറയിൽ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടോയെന്ന് അറിയത്തില്ല. കാണിച്ചു ഗൈസ്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുള്ള വെള്ളമാണ് ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അതായത് വെള്ളത്തിൽ തന്നെ അത്യാവശ്യം നല്ല മീനും കാര്യങ്ങളുണ്ട്. എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അതായത് മീനിനെ എന്നെ കാണുന്നില്ലെന്ന് തോന്നുന്നു. നമുക്ക് ഗൈസ് ഇവിടെ എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള സമയത്തൊക്കെ കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തണുപ്പ്, നല്ല കുളിർന്ന അനുഭവപ്പെടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ മീനിനെ കാണിച്ചു തരാം കേട്ടോ. ഒറ്റ മിനിറ്റ്. അപ്പോൾ ക്യാമറ വെള്ളത്തിലോട്ട് മുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആ ഒരു മീനിനെയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ കണ്ടിട്ട് പോകാം.
ഗൈസ് അപ്പോൾ നിങ്ങൾ മീനിനെയൊക്കെ കണ്ടില്ല ഗൈസ്. അത്യാവശ്യം അത്ര വലിയ മീനല്ലെങ്കിലും ചെറിയ മീനുകൾ തന്നെയാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഇവിടെയൊക്കെ വന്നിരിക്കുക ഒരു പ്രത്യേക ഒരു സുഖമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചെറിയ റൈഡാണ്, എന്നാലും നമുക്ക് അതൊരു വലിയൊരു സന്തോഷവും അതുപോലെ തന്നെ കുറച്ച് എന്താ തന്നെ പറയുക, ആശ്വാസം കിട്ടുന്നത് ഗൈസ്. അപ്പോൾ ഇങ്ങനെ റൈഡൊക്കെ പോവുക, അപ്പോൾ പറ്റുന്ന പോലെ തന്നെ ചെറിയ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ പോവുക എല്ലാവരും. അപ്പോൾ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ഈ സ്ഥലത്തൊക്കെ ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ അവിടെ കാണുന്ന വെയിലുണ്ട്, ഇവിടെ വെച്ചാൽ അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ തണലത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ആ ഒരു കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ലൊക്കേഷനിൽ കുറച്ച് ഇരുന്നിട്ട് ഇനി നമുക്ക് തിരിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നാണ് നേരെ ഇവിടെ എത്തി. ഇനി ഇവിടെ പോകുന്ന വഴിക്ക് ചായ കുടിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പോൾ കുറച്ച് വെയിറ്റാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നേരെ വീട്ടിലോട്ട് പോകണം. ഈ ഒരു റോഡ് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ E3 തീം പാർക്കിലോട്ട് പോകുന്ന റോഡാണ്. ഇപ്പോൾ അത് ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ റോഡിൽ കൂടെ പോയാൽ നേരെ E3 തീം പാർക്കിലോട്ട് എത്തും. ഇപ്പോൾ ഓപ്പൺ അല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നേരെ ഈ റോഡിൽ കൂടെ പോയാൽ നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെറിയ ചെറിയ റൈഡുകളൊക്കെ പോയിട്ട് സന്തോഷിക്കുക. അതെനിക്ക് നല്ല സന്തോഷമായി, പിന്നെന്താ പറയുക, സമാധാനമുണ്ട്, റിഫ്രഷ്മെൻ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ചെറിയ ചെറിയ റൈഡ് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക, അതുപോലെ തന്നെ എൻജോയ് കരോ ഗായ്സ്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ടാണ്. ഓക്കെ, ഹേ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ നല്ല ക്ഷീണമാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ വെയിലൊക്കെ കൊണ്ടിട്ടാണ് ഗൈസ് വന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ, അതായത് നേരെയല്ല, എന്തായാലും കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. വല്ലാത്ത ക്ഷീണം. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയായിട്ടുണ്ട് ഗൈസ്. 2 മണി. അതുപോലെ പുറത്ത് നല്ല വെയിലാണ്. ഇപ്പോൾ എന്താ പറയുക, വരുമ്പോൾ കഴിച്ചിട്ട് വന്നുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് കഴിക്കുന്നില്ല. ഇവിടെ എന്തായാലും കിടന്നുറങ്ങുക ഗൈസ്. അപ്പോൾ എന്താ പറയേണ്ടത് ഏർപ്പെടുത്തില്ല ഗൈസ്. നമ്മുടെ ഫസ്റ്റത്തെ ഇങ്ങനെയൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കൊളായതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, കുഴപ്പമില്ല. എന്തായാലും ഗൈസ്, ഇനി നമ്മളെ വീഡിയോ എങ്ങനെ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമുക്ക് അറിയത്തില്ല. കാരണം നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ, മീൻസ് സംസാരം എങ്ങനെയാണ്, അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണോ, കുറച്ചുകൂടി സൗണ്ടിൽ പറയണോ, പതുക്കെ പറയണോ ഗൈസ്, എന്തായാലും വേണ്ടില്ല, ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് വീഡിയോ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്താ പറയുക, എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റൂ. കാരണം എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ. അപ്പോൾ മറക്കണ്ട, എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ ഒരേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ചെറിയ ചെറിയ റൈഡുകളൊക്കെ പോവുക. അതായത് നമുക്ക് പറ്റുന്ന പോലത്തെ റൈഡൊക്കെ ഉണ്ടാവും. അതായത് തൊട്ടടുത്തുള്ള സ്ഥലം
നമുക്ക് പോകാൻ പറ്റിയ ആ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പറ്റുന്ന ആ ഒരു ഫ്രീ ടൈം കിട്ടുന്ന ഒരു സമയത്ത്, അതായത് പറ്റുന്ന പോലെ ഫ്രീ ടൈം ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ നമ്മളെ തൊട്ടടുത്ത് വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമായിരിക്കാം, എന്തായാലും നമ്മൾ അവിടെ പോയി ഇരിക്കുമ്പോൾ ഉള്ളൊരു സമാധാനം അത് വേറെ ലെവലാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ചെറിയ ചെറിയ റൈഡുകളായാലും വലിയ റൈഡുകളായാലും പോവുക. കുറേ അനുഭവങ്ങളുണ്ടാകും പോകുന്ന വഴിക്കൊക്കെ. അതേപോലെ ആ ഒരു അനുഭവം അത് വേറെ ലെവലാണ് ഗൈസ്. അപ്പോൾ ഇന്ന് പോയ സ്ഥലത്തും വേറെ ലെവലാണ്. പിന്നെ അവിടെ അധികം നേരം ഇരിക്കാൻ പറ്റിയില്ല, ഒന്നാമത് നല്ല ചൂടാണ്, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലം, അതായത് ഇപ്പോൾ ദൂരെ പോയാലും ആ സ്ഥലമൊന്നും എന്താ പറയുക, വേസ്റ്റും കാര്യങ്ങളൊന്നും ഇട്ട് നാശാക്കാതിരിക്കുക. കാരണം ഇനിയും നമുക്ക് അവിടെ പോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടാൽ തന്നെ നമുക്ക് അവിടെയുള്ള നാട്ടുകാരൊക്കെ ഇങ്ങനെ അവിടെ പോകാൻ പറ്റാത്തൊരവസ്ഥയായി മാറാം. കാരണം അവരിനി അങ്ങോട്ട് ഇറങ്ങണ്ട, അവിടെ വേസ്റ്റൊക്കെ ഇടുന്നുണ്ട് അങ്ങോട്ട് ഇറങ്ങണ്ട എന്നൊക്കെ പറയാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ പറയുക, നമുക്ക് അടുത്തൊരു റൈഡ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം ഗൈസ്, അടുത്ത പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ വേറെ സ്ഥലത്തോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും കിടന്നുറങ്ങട്ടെ. ഗുഡ് നൈറ്റ്, ഉച്ചയ്ക്ക് ഗുഡ് ആഫ്റ്റർനൂൺ ഗൈസ്. അപ്പോൾ ഇപ്പോൾ എടുക്കുന്നത് ഇന്ന് ഉച്ചയാണ്, ടൈം മനസ്സിലായില്ലേ, 12:08 ഉള്ളൂ. അപ്പോൾ 12 സോറി ഗൈസ്, 2:11 ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഉച്ച ടൈമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് എങ്ങനെയുണ്ട് അതും കൂടി കമൻറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ. ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ റൈഡ് പോവാണ് ഗൈസ്. അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട് ഗൈസ്, സെറ്റ് ഗൈസ്. അപ്പോൾ ഇന്നൊരു ചെറിയ റൈഡ് പോവാണ് ഗൈസ്. നമ്മളിന്ന് വരുന്നില്ല ഗൈസ്, ക്യാവായി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പെട്രോൾ അടിക്കാൻ പോകണം. അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു റൈഡ് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഓരോരോ മിസ്റ്റേക്ക്